മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെ തംബ്നെയിൽ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോ അതിന് നമുക്ക് ഒരു ആപ്പ് ആവശ്യമാണ്. വൈറ്റി സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ഐ വൈറ്റി സ്റ്റുഡിയോ എന്നൊരു ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ തംബ്നെയിൽ നമ്മൾ എല്ലാ വീഡിയോസ് യൂട്യൂബിലെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തംബ്നെയിൽ വീഡിയോസിന് മുന്നിലായിട്ട് നമ്മൾ തംബ്നെയിൽസ് കാണാറുണ്ട്. അപ്പോൾ മീൻസ് യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ അതിന് മുമ്പിലായിട്ട് ഫോട്ടോസ് ഒക്കെ കാണാറുണ്ട്. അങ്ങനത്തെ ഫോട്ടോസ് അഥവാ തംബ്നെയിൽസ് സെറ്റ് ചെയ്യാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നു. ആ വീഡിയോ അതുമാതിരി ഡിസൈൻസ് മറ്റൊരു വീഡിയോ ഞാൻ എടുക്കുന്നു. അത് ഇവിടെ ഒരു പെൻസിലിൻ്റെ ഒരു ചിഹ്നം പോലെ കാണുന്നുണ്ട്. അപ്പോൾ ആ പെൻസിലിൻ്റെ ചിഹ്നമാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ചൂസ് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും ഒരു പെൻസിലിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഇതേ ഇവിടേതാ ഒരുപാട് ടൈറ്റിൽ ചെയ്യാം. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്തണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മാറ്റാം. അപ്പോൾ നമ്മളിതേ ആ പെൻസിലിൻ്റെ ആ ചിഹ്നം ഒന്നും കൂടി എടുക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഇതിന് കുറച്ചുകൂടി പറ്റിയ തംബ്നെയിൽസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിതൊന്നുമല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഗാലറിയിൽ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കസ്റ്റം തംബ്നെയിൽ നിന്നിട്ട് ഇവിടെ ഓപ്ഷനുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഈ കസ്റ്റം തംബ്നെയിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ചിലർപ്പം അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലേൺ മോർ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ ലേൺ മോർ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആ അക്കൗണ്ട് ഒന്ന് വെരിഫൈ ചെയ്യാനാണ്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ ലേൺ മോർ എന്നൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആ ഗൂഗിൾ അക്കൗണ്ട് നിങ്ങളുടെ അതേ യൂട്യൂബ് ഈ യൂട്യൂബിൽ കൊടുത്തതും അതുപോലെ തന്നെ വൈറ്റി സ്റ്റുഡിയോയിൽ കൊടുക്കുന്ന ജിമെയിൽ തന്നെയായിരിക്കണം ഗൂഗിൾ അക്കൗണ്ടിലും വേണ്ടത്. ക്രോമിലാണ് യൂസ് ചെയ്യുന്നത് അതിലും അങ്ങനെ തന്നെയായിരിക്കണം വേണ്ടത്. എന്നാലേ വെരിഫൈ ചെയ്തതിന് ശേഷം ഇതിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ ഓരോ നിങ്ങളോട് ചോദിക്കും, കണ്ട്രി ചോദിക്കും, അതുപോലെ തന്നെ നമ്പർ എഴുതി കൊടുക്കാൻ ചോദിക്കും. അതൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു OTP വരും. ആ അതേപോലെ തന്നെ അവിടെ OTP അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ ഇതിലേക്ക് വെരിഫൈ ചെയ്ത് കിട്ടും. അപ്പോൾ എൻ്റെ വെരിഫൈഡ് ആയതുകൊണ്ട് കസ്റ്റം തംബ്നെയിൽ എന്നുള്ളത് അത് ഞാൻ ഇന്ന് ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ എനിക്കിത് ഞാനൊരു തംബ്നെയിൽ ഇവിടെ എടുക്കുന്നു. അപ്പോൾ അത് സെലക്ട് ചെയ്യാം, വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഞാൻ തൽക്കാലം മാറ്റാം. അങ്ങനെ ഒരു തംബ്നെയിൽ എടുക്കുന്നു. ഡിസ്ക്രിപ്ഷനും ടൈറ്റിലും ഒക്കെ വീണ്ടും മാറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഈ പറയുന്ന വെച്ചാൽ ആ പബ്ലിക് നിങ്ങൾ ആദ്യം അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രൈവറ്റ് നോക്കുക. ഇപ്പോൾ എല്ലാവരും കാണുന്ന തംബ്നെയിൽ സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ളവർ കണ്ടാൽ പറയാം. അപ്പോൾ ഒന്ന് പ്രൈവറ്റ് ആക്കിയതിന് ശേഷം തംബ്നെയിൽ സെറ്റ് ചെയ്ത് സേവ് നടിക്കുന്നതിന് മുന്നേ അത് പബ്ലിക് എന്നുള്ളത് ആയിക്കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് സേവ് ആകുന്നുണ്ട്. അതിപ്പോൾ സേവ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ തംബ്നെയിൽ അങ്ങനെയാണ് സെറ്റ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ ദ വാച്ചിങ് വീഡിയോ. ഇതുപോലത്തെ മറ്റു വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഓളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക. താങ്ക്സ് ഫോർ ദ വാച്ചിങ് വീഡിയോ.